ആതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ 2024-25 സാമ്പത്തിക വർഷത്തേക്കുള്ള ബഡ്ജറ്റ് അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പഞ്ചായത്ത് കമ്മിറ്റിയിൽ വൈസ് പ്രസിഡന്റ് ഷിമി സജി ബഡ്ജറ്റ് അവതരിപ്പിച്ചു. 56,52,30,509 രൂപ വരവും 49,18,80,000 രൂപ ചിലവും 7,33,50,509 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് ഭരണസമിതി മുൻപാകെ അവതരിപ്പിച്ചത്. കാർഷിക മേഖല 84,00,000, മൃഗസംരക്ഷണ ക്ഷീരവികസനം 84,50,000, ചെറുകിട വ്യവസായം 38,00,000 രൂപയും വിദ്യാഭ്യാസ കലാ സാംസ്കാരികം യുവജനക്ഷേമം 40,00,000 രൂപയും ഉല്ലാസ പാർക്കിന് സ്ഥലം വാങ്ങുന്നതിന് 50,00,000, ആരോഗ്യ മേഖലയ്ക്ക് 65,00,000, പൊതുഭരണത്തിനായി 51,00,000, പഞ്ചായത്ത് ഓഫീസ് സമുച്ചയത്തിന് സ്ഥലം വാങ്ങുന്നതിന് 6 കോടി രൂപ, അങ്കണവാടിക്ക് സ്ഥലം വാങ്ങുന്നതിന് 25,00,000, ദരിദ്ര ലഘൂകരണത്തിന് 8 കോടി, വനിതാ വികസനത്തിനും ജാഗ്രതാ സമിതിക്കുമായി 40,00,000 രൂപ, ഭിന്നശേഷി വൃദ്ധർ കുട്ടികൾ എന്നിവരുടെ ഉന്നമനത്തിനായി 1,20,00,000, കുടിവെള്ള ശുചിത്വ മേഖലയ്ക്കായി 2,25,00,000 രൂപയും പട്ടികജാതി പട്ടികവർഗ വികസനത്തിനായി 1,20,00,000 രൂപയും വകയിരുത്തിയിട്ടുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിക്ക് ആക്ഷൻ പ്ലാൻ പ്രകാരമുള്ള 3,23,87,587 രൂപയും ദുരന്ത നിവാരണ പദ്ധതികൾക്കായി 10,00,000 സർക്കാർ നേരിട്ട് നൽകുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ, സാധുക്കളായ വിധവകളുടെ പെൺമക്കളുടെ വിവാഹധന സഹായം, തൊഴിൽ രഹിത വേതനത്തിനുള്ള ചിലവുകൾ എന്നിവയ്ക്കായി 11 കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഉൽപാദന മേഖലയ്ക്കായി 1,68,50,000, സേവന മേഖലയ്ക്കായി 13,90,00,000, പശ്ചാത്തല മേഖലയ്ക്കായി 13 കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹരിപ്രകാശ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയിംസ് തോമസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫസീന സുധീർ, പഞ്ചായത്ത് സെക്രട്ടറി ഇൻചാർജ് രമ്യ സൈമൺ എന്നിവർ പ്രസംഗിച്ചു. കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള പ്രളയക്കെടുതികളും കോവിഡ്-19 മഹാമാരിയുടെ പരിണിത ഫലമായി ഉരുത്തിരിയുന്ന അരിഷ്ടാവസ്ഥയിൽ നാം ഏറെ കുറെ മറികടന്നിട്ടുണ്ട്. എങ്കിലും കൂടുതൽ കരുതലോടെ പ്രവർത്തനങ്ങൾ നമ്മൾ ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. അതിരമ്പുഴ പഞ്ചായത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിയുള്ള 2024-25 ബഡ്ജറ്റ് ഏറെ സന്തോഷത്തോടെ ആദരണീയ സഭയിൽ അവതരിപ്പിക്കുന്നു. 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ 1-ാം പദ്ധതി കാലയളവായ 2024-25 വർഷത്തിൽ ജെൻഡർ സൗഹൃദ ഭരണം എന്ന ലക്ഷ്യം മുന്നിൽ കണ്ട് പാർശ്വവൽക്കപ്പെട്ട മുഴുവൻ ജനവിഭാഗങ്ങളുടെയും ജീവിത ഗുണമാനം ഉറപ്പുവരുത്തുന്നതിനും സാമൂഹ്യ നീതിയും സുരക്ഷയും ലഭ്യമാക്കുന്ന പ്രക്രിയകൾക്കും പദ്ധതികൾക്കും തുടക്കം കുറിക്കാം. സദ്ഭരണ തത്വങ്ങൾ പാലിച്ചുകൊണ്ട് ജനപങ്കാളിത്തത്തോടെ അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ സ്ത്രീകൾ, ശിശുക്കൾ, കൗമാരക്കാർ, യുവജനങ്ങൾ, വയോജനങ്ങൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ ഉൾപ്പെട്ടവർ എന്നിവരുടെ ബഹുമുഖ ശേഷി വികസനത്തിലൂന്നി പഞ്ചായത്തിനെ സുസ്ഥിരമായ സാമ്പത്തിക വളർച്ചയുടെ ഒരു ഉയർന്ന പദവിയിലേക്ക് ഉയർന്നതോടൊപ്പം സാമൂഹ്യ നീതിയുടെയും പരിസ്ഥിതി സുരക്ഷയുടെയും വേറിട്ട ഒരു മാതൃക സൃഷ്ടിക്കുക എന്നതാണ് 14-ാം പഞ്ചവത്സര പദ്ധതിക്കാലത്ത് അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ ലക്ഷ്യം. ഐ4 ന്യൂസ്, ഏറ്റുമാനൂർ.